ഹലോ എവറിവൺ, വെൽക്കം ടു മെഹേഴ്സ് കിച്ചൻ. ഇന്ന് നമുക്ക് ഒരു അടിപൊളി ചിക്കൻ ലോലിപോപ്പിന്റെ റെസിപ്പി നോക്കിയാലോ. നല്ല ടേസ്റ്റിയാണ്. ഈ റെസിപ്പി ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്ത് പോയിട്ട് ചിക്കൻ ലോലിപോപ്പ് മേടിക്കുന്ന ആവശ്യം വരില്ല, അതിന്റെ ഗ്യാരണ്ടി തരാം. അപ്പോ മമ്മീനോട് റെസിപ്പി ചോദിച്ചാലോ. അപ്പോൾ ഈ അടിപൊളി ചിക്കൻ ലോലിപ്പോ ഉണ്ടാക്കുന്ന ആവശ്യമുള്ളത് 1/2 kg ചിക്കനാണ്. ലോലിപ്പോപ്പിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ച് അടുത്ത സ്റ്റെപ്പിൽ കാണിച്ചു തരും എങ്ങനെയാണ് ലോലിപ്പോപ്പിൻ്റെ ഷേപ്പിലാക്കിയെടുക്കാം. 1/2 kg ചിക്കനാണ്. പിന്നെ ഇതിലൊക്കെ ആവശ്യമുള്ളത് 1/4 cup മൈദ, 1/4 cup കോൺഫ്ലവർ, പിന്നെ ഒരു എഗ്ഗാണ്. എഗ്ഗ് ചെറുതാണെങ്കിൽ 1/2 egg എടുക്കണം, വലുതാണെങ്കിൽ 1 മതി. 1 tbsp ചില്ലി സോസ്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് 2 tsp വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. പിന്നെ ഇത് 1 tsp ഗാർലിക്ക് ചെറുതായിട്ട് അരിഞ്ഞതാണ്, 1/2 tsp പച്ചമുളകും 1/2 tsp ഇഞ്ചിയും ചെറുതായി അരിഞ്ഞതാണ്. പിന്നെ 2 tbsp വിനെഗർ, 2 tbsp സോയ സോസ്, പിന്നെ 1 tsp കശ്മീരി ചില്ലി പൊടി, പിന്നെ 1/2 tsp ഉപ്പ്, 1/2 tsp കുരുമുളക് പൊടി, പിന്നെ 1/4 tsp കളറാണ്, ചുവപ്പ് കളറാണത്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ കളർ ചേർക്കേണ്ടതല്ല. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ചിക്കൻ ലോലിപ്പോപ്പ് മാരിനേറ്റ് ചെയ്യാൻ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് ലോലിപ്പോപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ഇങ്ങനെയാണ് ചിക്കൻ ലോലിപ്പോപ്പ് പല സ്ഥലത്തും മേടിക്കാൻ കിട്ടാറുണ്ട്. കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, ഇങ്ങനെ ചിക്കൻ വിങ്സ് മേടിക്കാം. എന്നിട്ട് ഇത് കാണിച്ചു തരാം എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ ചിക്കൻ വിങ്സ് മേടിച്ചിട്ട് രണ്ട് കഷ്ണം ആക്കാം. ഇങ്ങനെ 2 kg നടുവൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിന് ഒരു സൈഡിൽ വെച്ചിട്ട് ഒരു എല്ല് ഉണ്ടാവും. അപ്പോൾ ആ എല്ല് ഇങ്ങനെ പിടിച്ചിട്ട് നമുക്കിങ്ങനെ ഒരു കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മെല്ലെ മെല്ലെ ആ എല്ലുമ്മയുള്ള കഷ്ണങ്ങളൊക്കെ മുകളിലേക്ക് നമുക്ക് തള്ളിക്കൊടുക്കാം. ഇങ്ങനെ മെല്ലെ മെല്ലെ ഒരു മെല്ലെ മെല്ലെ സൂക്ഷിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ മെല്ലെ മെല്ലെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ മുകളിലേക്ക് നമുക്ക് ആ ഇറച്ചിയെല്ലാം മുകളിലേക്ക് ലോലിപ്പോപ്പിൻ്റെ പരുവത്തിലാക്കിയെടുക്കാം. ലോലിപ്പോപ്പിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ നന്നായിട്ട് ഒന്ന് ഒരു കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിങ്ങനെ ലോലിപ്പോപ്പിൻ്റെ ഷേപ്പിലേക്ക് ഇങ്ങനെ ആക്കിയെടുക്കാം. അതുപോലെ തന്നെ ഈ സൈഡും ഈ ഒരു കഷ്ണവും നമുക്ക് അങ്ങനെ തന്നെ ചെയ്തെടുക്കേണ്ടതാണ്. ഇതിൽ 2 എല്ല് കഷ്ണം ഉണ്ടാവും, 1 ചെറിയ എല്ല് ഉണ്ടാവും, 1 വലുത്. അപ്പോൾ ആ ചെറിയ എല്ലുമ്മേ ഒന്ന് ആദ്യം കട്ട് ചെയ്തിട്ട് ചെറിയ എല്ല് നമുക്ക് എടുത്ത് കളയേണ്ടതാണ്. അപ്പോൾ ആ ചെറിയ എല്ല് പിടിച്ചിട്ട് അയമെന്ന കഷ്ണങ്ങൾ ഇങ്ങനെ വരച്ച് കൊടുക്കുക. എന്നിട്ട് നേരത്തെ കാണിച്ച പോലെ തന്നെ നമുക്ക് ചിക്കന് മുകളിലേക്ക് ഇങ്ങനെ തള്ളി തള്ളി കൊണ്ടുപോകണം. എന്നിട്ട് അവസാനം ആ ചെറിയ എല്ല് എടുത്തിട്ട് നമ്മൾ കളയുന്നതാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ മെല്ലെ മെല്ലെ കട്ട് ചെയ്തിട്ട് ചിക്കൻ പീസ് എല്ലാം മുകളിലേക്ക് കൊണ്ടുപോകണം ഇതുപോലെ. ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളുടെ സ്ഥലത്ത് നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ലോലിപ്പോപ്പ് കിട്ടുന്നില്ലെങ്കിലും പ്രശ്നമില്ല, നമുക്ക് വിങ്സ് മേടിച്ചാൽ മതി. വിങ്സ് മേടിച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ സിമ്പിളാണ്, ഇത് ഒരു ബുദ്ധിമുട്ടില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ മേടിച്ചിട്ട് നമുക്ക് ലോലിപ്പോപ്പ് ഉണ്ടാക്കാം. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്യാം. മാരിനേറ്റ് ചെയ്യാനായിട്ട് ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ചെക്ക് ചെയ്യാം. ഉപ്പ് സോയ സോസിൽ ഒക്കെ ഉപ്പുണ്ട്, അപ്പോൾ അത് ആവശ്യം തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് 2 tbsp വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ബാറ്റർ റെഡിയാണ്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ എല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് 2-3 മിനിറ്റ് നന്നായിട്ട് നമുക്കിത് തേച്ച് കൊടുക്കാം. ചിക്കൻ മസാല നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കാം 2-3 മിനിറ്റ്. അപ്പോൾ അതാ ചിക്കൻ നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. 2-3 മിനിറ്റ് നന്നായിട്ട് മസാല പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഫ്രിഡ്ജിൽ 2 മണിക്കൂർ മിനിമം മാരിനേറ്റ് ചെയ്തെടുക്കാം. 3-4 മണിക്കൂർ മിനിമം ചെയ്താലും മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ 1 മണിക്കൂർ മാരിനേറ്റ് ചെയ്തെടുത്താലും മതി.
രണ്ട് മണിക്കൂർ ആയിട്ടുണ്ട്. നമുക്ക് അതിന് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് മണിക്കൂർ നന്നായിട്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്യാൻ എണ്ണ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ചൂടാക്കി വെച്ചിട്ടുണ്ട്, മീഡിയം ഹീറ്റിൽ വെച്ചിട്ട് ചൂടാക്കി എടുക്കണം. എന്നിട്ട് ഓരോ ചിക്കനും ഇതിലേക്ക് നിങ്ങളെ പാൻ്റെ അനുസരിച്ചിട്ട് ഓരോ ചിക്കനും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 6 മിനിറ്റ് ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കറക്റ്റ് 6 മിനിറ്റ് നമുക്ക് മീഡിയം ഹീറ്റിൽ വെച്ചിട്ട് ചിക്കൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഒരു 6 മിനിറ്റ് ആയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ 6 മിനിറ്റ് ചിക്കൻ ദാ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മോളിൽ നിന്ന് ക്രിസ്പിയാണ്, ഉള്ളിൽ നിന്ന് നല്ല സോഫ്റ്റ് ആയ ഒരു ലോളിപോപ്പ് ചിക്കനാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഇത് എണ്ണയിൽ നിന്ന് മാറ്റിയിട്ട് ടിഷ്യൂലേക്ക് ഒരു പ്ലേറ്റിലേക്ക് ടിഷ്യൂ വെച്ചിട്ട് നമുക്ക് ഇത് മാറ്റിയെടുക്കാം. പിന്നെ ഇതുപോലെ തന്നെ എല്ലാ ചിക്കനും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയ ചിക്കൻ ലോലിപ്പോപ്പ് റെഡിയാണ്. നല്ല ടേസ്റ്റാണ്, വളരെ സോഫ്റ്റാണ്, ക്രിസ്പി ഔട്ട്സൈഡ് സോഫ്റ്റ് ഇൻസൈഡ്, നല്ല ടേസ്റ്റിയാണ്. ഇതുണ്ടാക്കി ഈ റെസിപ്പി ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്ത് പോയിട്ട് ലോലിപ്പോപ്പ് കഴിക്കണ ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക, എന്നിട്ട് ഞങ്ങളെ അറിയിക്കുക എങ്ങനെ ഉണ്ടായിരുന്നു. റെസിപ്പി ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്ത് കൊടുക്കണം പുതിയ റെസിപ്പീസിൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷൻസ് കിട്ടാനായിട്ട്. താങ്ക് യു ഫോർ വാച്ചിങ്.